ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അങ്ങനെ ബ്രേക്ക് ആവണ്ടെങ്കിൽ പറയാ. വൈഫൈ ഇല്ല, മൊബൈൽ ഡാറ്റ ഇല്ല കേട്ടോ. ക്ലാസ് അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഓഫ് ചെയ്യാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപകരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുധം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മത്യാസയതോന്നയാദിതരതാശ്ചർത്തേഷ്വഭിജ്ഞാസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയെ മുഹ്യന്തി യസ്സൂരയാ. തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ. ധാമ്നാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും കൂടി ഒരു പ്രാവശ്യം ചൊല്ലിയിട്ട് നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. ചൊല്ലാം ഒരുമിച്ച്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. സത്യം പരം ധീമഹി അല്ലെ. ജന്മാദ്യസയതോന്നയാതിതരതാശ്ചാർത്ഥേഷു അഭിജ്ഞാസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയെ മുഹ്യന്തി യസ്സൂരയാ. തേജോ വാരിമൃതാം യഥാ വിനിമയോ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. എന്താണിത്? ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ചാണ് നമ്മൾ ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അല്ലെ. എന്തൊക്കെയാണ് ഭഗവാന്റെ ഗുണങ്ങള്? ഭഗവാൻ വേഗം പറയാം നമുക്കൊന്ന് ഗുണങ്ങള്. എന്തൊക്കെ ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് ഭഗവാനെ കുറിച്ച്? ഞങ്ങളുടെ എല്ലാ ആദികരണവും എല്ലാം ഭഗവാനാണ്. ഭഗവാൻ പരമമായ സത്യമാണ്, എല്ലാത്തിന്റെയും ഉറവിടമാണ്. എല്ലാ അവതാരങ്ങളും ഭഗവാനിൽ നിന്നാണ് വരുന്നത് അല്ലെ. എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്നതാണ്. പിന്നെ ഭൗതിക ലോകത്തിലെ മായയിൽ നിന്ന് മുക്തനാകാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ ധ്യാനിക്കണം. പിന്നെ സൃഷ്ടി സ്ഥിതി സംഹാരം ഇതൊക്കെ ആരാ ചെയ്യുന്നത്? ഭഗവാൻ തന്നെയാണ്. എല്ലാത്തിന്റെയും നിയന്ത്രകനാണ് ഭഗവാൻ. പിന്നെ സ്വരാടാണ് ഭഗവാൻ. സ്വതന്ത്രനാണ്. പിന്നെന്താണ്? പൂർണ്ണ അഭിജ്ഞൻ. എല്ലാത്തിനെ കുറിച്ചും ആർക്കറിയാം? ഭഗവാൻ അറിയാം. പൂർണ്ണ അഭിജ്ഞനാണ് ഭഗവാൻ. ആദികവിയായ ബ്രഹ്മാവിന് ജ്ഞാനം പറഞ്ഞു കൊടുത്തത് ഭഗവാനാണ്.
പിന്നെന്താണ്? സംഹാരങ്ങളുടെ ആദ്യ കാരണം ഭഗവാനാണ്. സൃഷ്ടി സംഹാരങ്ങളുടെ ആദ്യ കാരണം ഭഗവാനാണ്. പിന്നെ ഭൗതിക ലോകത്തിലെ മായയിൽ നിന്ന് ഭഗവാന്റെ ലോകത്ത് സ്ഥിതി ചെയ്യുന്നതാണ് അല്ലെ? ഭഗവാൻ ഭൗതിക ലോകത്തിലെ മായയിൽ നിന്ന് സ്ഥിതി ചെയ്യുന്നതാണ്. പിന്നെന്താണ്? ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെ സമസ്ത ജീവജാലങ്ങളും വ്യക്തിഗത ജീവിതത്തിൽ ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെ സമസ്ത ജീവജാലങ്ങളും വ്യക്തിഗത ജീവാത്മാക്കളാകുന്നു. ഭഗവാൻ എല്ലാം ഭഗവാനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിന്റെ ഉറവിടം ഭഗവാനാണ്. ഭഗവാൻ പരമസത്യമാണ് അല്ലെ? ഇതാണ് നമ്മള് ഭഗവാന്റെ ഒന്നാമത്തെ ശ്ലോകത്തില് ഭഗവാനെ കുറിച്ചുള്ള ഭഗവാന്റെ ഗുണങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഭഗവാനും നമ്മളും തമ്മിലുള്ള എന്ത് ജ്ഞാനമാണ് പറഞ്ഞത്? സംബന്ധജ്ഞാനം അല്ലെ? സംബന്ധജ്ഞാനമാണ്. പിന്നെ വേറെ നമ്മൾ എത്ര വരെ എത്തിയിട്ടുണ്ടായിരുന്നു? ഇവിടെ തൊട്ടാണ് എടുക്കേണ്ടത്. ധീമഹി വരെ പറഞ്ഞതാണ് ഗായത്രി മന്ത്രത്തിനെ കുറിച്ച്. അത് കഴിഞ്ഞായിരുന്നു. ആന്തരിക ശക്തി എടുത്തോ? ഇല്ല. ഭഗവാനെയും ഭഗവാന്റെ നാമശോഗുണാദികളൊക്കെയും അതീന്ദ്രിയമായി ഗ്രഹിക്കുന്ന അവസ്ഥ ആർജിക്കാം. അവിടെ വരെയാണ് മാതാജി എടുത്തത്. ശരി. അപ്പൊ ഇവിടെ തൊട്ട് ഞാൻ ഒന്ന് വായിച്ചു പോകാം. പറഞ്ഞതല്ലോ കുറച്ചപ്പോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാന്റെ ആന്തരിക ശക്തിയാൽ വെളിപ്പെടുത്തപ്പെടുന്ന അദ്ദേഹത്തിന്റെ സ്വരൂപത്തിന്റെ വർണ്ണനയാണ് ശ്രീമദ് ഭാഗവതം. ഭഗവാന്റെ ആന്തരിക ശക്തിയാൽ വെളിപ്പെടുത്തപ്പെടുന്ന അദ്ദേഹത്തിന്റെ സ്വരൂപത്തിന്റെ വർണ്ണനയാണ് എന്ത്? ശ്രീമദ് ഭാഗവതം. നമുക്ക് അനുഭവവേദ്യമായ വിശ്വപ്രപഞ്ചത്തെ പ്രകടമാക്കുന്ന ഭഗവാന്റെ ബാഹ്യശക്തിയിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ ആന്തരിക ശക്തി. ശ്രീല വ്യാസദേവൻ ഈ ശക്തികളും തമ്മിലുള്ള ഭേദം ഈ ശ്ലോകത്തിൽ സ്പഷ്ടമായി വിശദീകരിക്കുന്നു. ഭഗവാന്റെ പ്രത്യക്ഷ ആന്തരിക ശക്തി യഥാർത്ഥമാണെന്നും അതേസമയം ഭൗതിക അസ്തിത്വ രൂപേണയുള്ള ഭഗവത് ബാഹ്യം ശക്തി താൽക്കാലികവും മരുഭൂമിയിലെ മരുപ്പച്ചയെ പോലെ അയഥാർത്ഥവുമാണെന്ന് ശ്രീല വ്യാസദേവൻ വ്യക്തമാക്കുന്നു. മരുഭൂമിയിലെ മരപ്പച്ചയിൽ യഥാർത്ഥ ജലമില്ല. ജലമുണ്ടെന്ന പ്രതീതി മാത്രമാണ്. യഥാർത്ഥ ജലം മറ്റെവിടെയോ ആണ്. അതേപോലെ പ്രത്യക്ഷ വിശ്വസൃഷ്ടി യഥാർത്ഥമായി കാണപ്പെടുന്നുവെങ്കിലും വാസ്തവത്തിൽ ആത്മീയ ലോകത്തുള്ള യാഥാർത്ഥ്യത്തിന്റെ ഒരു പ്രതിഫലനം അഥവാ ഛായ മാത്രമാണിത്. നിരപേക്ഷ സത്യം കുടികൊള്ളുന്നത് ആത്മീയ ലോകത്താണ്, അല്ലാതെ ഭൗതിക ലോകത്തല്ല. ഭൗതിക ലോകത്ത് സർവ്വതും ആപേക്ഷിക സത്യമാകുന്നു, അതായത് പരസ്പരം ആശ്രയിച്ച് നിലനിൽക്കുന്നു. ഒരു സത്യം മറ്റൊന്നിനെ ആശ്രയിക്കുന്നുവെന്നും പറയാം. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണ സങ്കല്പങ്ങളുടെ പരിണിത ഫലമാണ് ഈ വിശ്വസൃഷ്ടി. മാത്രമല്ല ബ്രഹ്മാവ്, ഇന്ദ്രൻ, ചന്ദ്രൻ തുടങ്ങി ഉന്നത ദേവന്മാരുൾപ്പെടെ അസംഖ്യം ജീവിവർഗങ്ങളിൽ ജന്മമെടുത്ത പ്രത്താത്മാക്കളുടെ സംഭ്രാന്ത മനസ്സുകൾക്ക് യാഥാർത്ഥ്യത്തിന്റെ ഒരു മായാദർശനം കാഴ്ച വയ്ക്കത്തക്ക വിധമാണ് ഈ അസ്ഥിരമായ പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത്. സ്പഷ്ട പ്രപഞ്ചത്തിൽ യാഥാർത്ഥ്യമായി യാതൊന്നുമില്ലെന്നതാണ് വാസ്തവം. എന്നിരുന്നാലും പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ പരിച്ഛദങ്ങളോടുകൂടി ശാശ്വതനായി വിരാജിക്കുന്ന ആത്മീയ ധാമത്തിൽ അകൃത്രിമ യാഥാർത്ഥ്യം സ്ഥിതി ചെയ്യുകയാൽ ഭൗതിക ലോകത്തിൽ യാഥാർത്ഥ്യമുണ്ടെന്ന് അനുഭവപ്പെടുന്നു. അപ്പോ ഇവിടെ എന്താ പറഞ്ഞത്? ഭഗവാന്റെ ആന്തരിക ശക്തിയാൽ വെളിപ്പെടുത്തുന്ന അദ്ദേഹത്തിന്റെ സ്വരൂപത്തിന്റെ ഒരു വർണ്ണനയാണ് എന്ത്? ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. പിന്നെന്താണ്, നമുക്ക് അതെങ്ങനെ തോന്നുന്നു പറഞ്ഞത്? നമുക്ക് ഈ ഭൗതിക ലോകം മരുഭൂമിയിലെ മരപ്പച്ചയെ പോലെ അയഥാർത്ഥ്യമാണെന്ന് ശ്രീല വ്യാസദേവനിവിടെ വ്യക്തമാക്കും. നമുക്കറിയല്ലേ, നമ്മള് റോട്ടിലൂടെ പോകുമ്പോ, നല്ല ചൂടുള്ള സമയത്ത് റോട്ടിൽ കൂടെ പോകുമ്പോ എങ്ങനെയാണ് നമുക്ക് ഫ്രണ്ടിൽ തോന്നുന്നത്? എങ്ങനെയാണ് തോന്നുന്നത്? ടാറിട്ട റോട്ടിൽ നമുക്ക് വെള്ളം പോലെ ഫീൽ ചെയ്യും ഇല്ലേ? ദൂരെ നമുക്ക് നോക്കുമ്പോ അങ്ങനെയല്ലേ തോന്നുന്നത്? നല്ല വെയിലുള്ള നല്ല ചൂടുള്ള സമയത്ത് നമുക്ക് തോന്നുമ്പോ മുന്നിലേക്ക് പോകുന്തോറും നമുക്ക് അത് വെള്ളമില്ല റോഡായിട്ട് മനസ്സിലാകും. അതായത് നമ്മള് എന്താണ് പറയണത്, നമുക്കതൊരു അയഥാർത്ഥമാണ്. യഥാർത്ഥത്തിൽ നമുക്ക് വേറെ രീതിയിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയാണത്. അതേപോലെ തന്നെയാണ് പറയുന്നത്
മരുഭൂമിയിൽ അല്ലെ, മരുപ്പച്ചയില് യഥാർത്ഥത്തിൽ എന്താണ്, ജലമില്ല. പക്ഷെ ജലം ഉണ്ടെന്നുള്ള പ്രതീതി മാത്രമാണ്. പക്ഷെ ജലം ശരിക്കും എന്താണ്, വേറെ എവിടെയാണ്. പക്ഷെ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യാണ്, നമുക്കത് തോന്നാണ് അവിടെ ജലമുണ്ടെന്ന്. ഇപ്പൊ നമുക്ക് ശരിക്കും എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. നമ്മള് റോട്ടില് നല്ല ചൂടുള്ള സമയത്ത്, വെയിലുള്ള സമയത്ത് നമ്മൾ പോകുമ്പോ റോട്ടിൽ നമുക്ക് ടാറിട്ട റോട്ടിൽ നമുക്ക് ഫ്രണ്ടിൽ തോന്നും വെള്ളമുള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യും, വണ്ടി ഓടിച്ചു പോകുമ്പോ. പക്ഷെ നമ്മൾ അങ്ങോട്ട് കടക്കുന്തോറും നമുക്ക് എന്താണ്, അത് അങ്ങോട്ട് ദൂരത്തേക്ക് നമുക്കത് ഫീൽ ചെയ്തിരിക്കും. അത് എന്തുകൊണ്ടാണ് തോന്നുന്നത്, നമുക്കത് യാഥാർത്ഥ്യമായിട്ട് നമുക്ക് തോന്നാണ് ചെയ്യുന്നത്. ശരിക്കും അങ്ങനെയായിരുന്നു. ശരിക്കും എന്താണ് പറയുന്നത്, ഭൗതിക ലോകത്ത് എല്ലാം ആപേക്ഷിക സത്യമാകുന്നു. കാരണം മറ്റൊന്നിനെ ആശ്രയിച്ചാണ് എല്ലാതിരിക്കുന്നത്. എല്ലാതും ഓരോന്നിനെ ആശ്രയിച്ചാണ് എവിടെ ഇരിക്കുന്നത്, ഈ ഭൗതിക ലോകത്തില് എല്ലാതും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയണത്, പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ പരിച്ഛേദങ്ങളോട് കൂടി ശാശ്വതനായി വിരാജിക്കുന്ന ആത്മീയ ധാമത്തിൽ അകൃത്രിമ യാഥാർത്ഥ്യം സ്ഥിതി ചെയ്യുകയാൽ ഭൗതിക ലോകത്തിൽ യാഥാർത്ഥ്യമുണ്ടെന്ന് അനുഭവപ്പെടുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്താ തോന്നുന്നത്, ഇവിടെ എല്ലാം യാഥാർത്ഥ്യമുണ്ടെന്ന് നമുക്ക് അനുഭവപ്പെടാണ് ചെയ്യുന്നത്. ശരിക്കും എന്താണ് ഇവിടെ ഒന്നും യഥാർത്ഥത്തിലില്ല. ഇവിടെ ഒരു മായാദർശനം ആണ് എല്ലാതും അല്ലെ. സങ്കീർണമായ നിർമ്മാണത്തിൽ മുഖ്യ നിർമ്മാതാവ് നേരിട്ട് ഏർപ്പെടുന്നില്ലെങ്കിലും തന്റെ നിർദ്ദേശത്താൽ നിർവഹിക്കപ്പെടുന്നതിനാൽ സർവ്വതിന്റെയും ഓരോ കോണിനെ കുറിച്ചുമുള്ള അറിവ് അദ്ദേഹത്തിനുണ്ട്. നിർമ്മാണത്തെക്കുറിച്ച് പ്രത്യക്ഷമായും പരോക്ഷമായും എല്ലാ അറിവും അദ്ദേഹത്തിനുണ്ട്. അതേപോലെ ഈ വിശ്വപ്രപഞ്ചത്തിന്റെ പരമശ്രേഷ്ഠാവായ പരമദിവ്യോത്തമ പുരുഷന് ദേവന്മാരാൽ നിർവഹിക്കപ്പെടുന്ന സമസ്ത സംഗതികളുടെയും പൂർണ്ണജ്ഞാനമുണ്ട്. ഇവിടെ എന്താ പറഞ്ഞത്, ഒരു നിർമ്മാതാവ്, ഒരു എഞ്ചിനീയർ ഒരു വീട് നിർമ്മിക്കുകയാണെന്ന് വിചാരിക്കും. പക്ഷെ അയാൾ അവിടെ വന്നാലും ഇല്ലെങ്കിലും ആ വീടിന്റെ ഓരോ മൂലയും എല്ലാം ആർക്കറിയാം, ആ എഞ്ചിനീയർക്ക് അറിയാൻ സാധിക്കും അല്ലെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് എല്ലാതും ആരുടെ നിയന്ത്രണത്തിലാണ് പോകുന്നത്, എല്ലാതും ആ വ്യക്തിയുടെ നിയന്ത്രണത്തിലായിരിക്കും എല്ലാം നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അറിയാനായിട്ട് സാധിക്കും, വന്നാലും ഇല്ലെങ്കിലും അവിടെ ആ പണിയുന്ന വീടിന്റെ ഓരോ സ്ഥലത്തും എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ അദ്ദേഹത്തിന് അറിയാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷൻ. കാരണം അദ്ദേഹമാണ് എഞ്ചിനീയർ, മെയിൻ ആയിട്ടുള്ള ഈ പ്രപഞ്ചത്തിന്റെ എഞ്ചിനീയർ ആണ് അദ്ദേഹം. ദേവന്മാരാൽ നിർവഹിക്കപ്പെടുന്ന സമസ്ത സംഗതികളുടെയും പൂർണ്ണജ്ഞാനം ആർക്കുണ്ടാവും, അദ്ദേഹത്തിനുണ്ടാവും. കാരണം ദേവന്മാരെല്ലാം ആരുടെ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തിക്കുന്നത്, ഭഗവാന്റെ നിർദ്ദേശത്തിനനുസരിച്ചാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. ഈ ഭൗതിക സൃഷ്ടിയിൽ ബ്രഹ്മാവ് മുതൽ നിസാര ഉറുമ്പ് വരെ ആരും തന്നെ സ്വതന്ത്രരല്ല. അപ്പൊ ഈ ഭൗതിക സൃഷ്ടിയില് ബ്രഹ്മാവ് മുതൽ നിസാര ഉറുമ്പ് വരെയുള്ള ആരും എങ്ങനെയാണ്, സ്വതന്ത്രരല്ല. ഭഗവത് കരങ്ങൾ എവിടെയും ദർശിക്കാം. സർവ ഭൗതിക വസ്തുക്കളും ആത്മീയ സ്ഫുലിംഗങ്ങളും ഭഗവാനിൽ മാത്രം ഉത്ഭവിക്കുന്നു. ഈ ഭൗതിക ലോകത്തിൽ സൃഷ്ടിക്കപ്പെടുന്നതൊക്കെയും അത് എന്തു തന്നെയായാലും നിരപേക്ഷ സത്യവും പരമ ദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഇരു ശക്തികളായ ഭൗതിക ആത്മീയ ശക്തികളുടെ പരസ്പര പ്രവർത്തന ഫലമാണ്. അപ്പൊ ഈ ഭൗതിക സൃഷ്ടിയില് ബ്രഹ്മാവ് മുതല് നിസാര ഉറുമ്പ് വരെയുള്ള ആരും സ്വതന്ത്രരല്ല. എല്ലാവരും എങ്ങനെയാണ്, പൂർണ്ണ സ്വതന്ത്രർ ആര് മാത്രമാണ്, ഭഗവാൻ മാത്രമാണ് സ്വരാട് എന്ന് പറയുന്നത് അല്ലെ. ഭഗവാനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, സ്വരാട് എന്ന് പറയുന്നത്. ബാക്കി ആരും സ്വതന്ത്രരല്ല. ഭഗവത് കരങ്ങൾ എവിടെയും ദർശിക്കാം. എല്ലാവരും നമുക്ക് എന്ത് കാണാൻ സാധിക്കും, ഭഗവാന്റെ കരങ്ങള്. സൃഷ്ടി നടത്തുന്നത് ബ്രഹ്മാവ്, നമ്മൾ പറയുന്നു അല്ലെ. ഭൗതിക സൃഷ്ടിയില് അതും ആരുടെ നിർദ്ദേശപ്രകാരമാണ്, ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ്. ഓരോ ജീവാത്മാക്കളും ഭഗവാന്റെ നിർദ്ദേശത്തിനനുസരിച്ചാണ്, ഭഗവാന്റെ താല്പര്യം അനുസരിച്ചാണ് ഓരോരുത്തരും ജന്മം എടുക്കുന്നത്. നമ്മളുടെ കർമ്മം കർമ്മത്തിനനുസരിച്ച് ഭഗവാന്റെയും കൂടി തീരുമാനത്തിനനുസരിച്ചാണ് നമുക്ക് ഓരോ ജന്മം കിട്ടുന്നത്. അപ്പൊ എല്ലാവരും ആരുടെ നിയന്ത്രണം ഉണ്ട്, ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ആരും സ്വതന്ത്രരല്ല. ഭഗവത് കരങ്ങൾ എവിടെയും ദർശിക്കാം. സർവ്വ ഭൗതിക വസ്തുക്കളും ആത്മീയ സ്ഫുലിംഗങ്ങളും ഭഗവാനിൽ നിന്ന് മാത്രം ഉത്ഭവിക്കുന്നു. ഈ ഭൗതിക ലോകത്തിൽ സൃഷ്ടിക്കപ്പെടുന്നതൊക്കെയും അതെന്ത് തന്നെയായാലും നിരപേക്ഷ സത്യവും പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഇരു ശക്തികളായ ഭൗതിക ആത്മീയ ശക്തികളുടെ പരസ്പര പ്രവർത്തന ഫലമാണ്. ഈ ഭൗതിക സൃഷ്ടിയില് എല്ലാതും, ഈ ലോകത്തിൽ സൃഷ്ടിക്കപ്പെട്ട എല്ലാതും എങ്ങനെയാണ്,
എന്ത് തന്നെയായാലും അത് ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്. ഭഗവാന്റെ രണ്ട് ശക്തികള്, ഭൗതിക ശക്തിയും ആത്മീയ ശക്തിയും, ഇവരുടെ പരസ്പര പ്രവർത്തന ഫലമാണെന്ന് പറയും. ഭഗവാന്റേത് നമുക്കറിയില്ല. നമ്മളൊരു വാടക വീട്ടിൽ പോയി നിൽക്കുന്നത് പോലെയാണ്. നമ്മളുടേതായിട്ട് ഈ ലോകത്തൊന്നും ഇല്ല. കാരണം എല്ലാതും ആരുടെയാണ്? ഭഗവാന്റെ തന്നെയാണ്. അപ്പോ ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉത്ഭവിക്കുന്നത്. നമ്മളിപ്പോ ഒരു വീട് ഉണ്ടാക്കുന്നു പറഞ്ഞാലും ആ വീട്ടിന് വേണ്ട എല്ലാ സാമഗ്രികൾ, അല്ലെ, മണ്ണായിക്കോട്ടെ, എല്ലാം ആയിക്കോട്ടെ, എല്ലാതും നമുക്ക് എവിടെ നിന്നാണ് കിട്ടണത്? ഈ പ്രകൃതിയിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പോ നമ്മളുടേതായിട്ട് യാതൊന്നുമില്ല. എല്ലാം ആരുടെ സൃഷ്ടിയാണ്? എല്ലാം ഭഗവാനിൽ നിന്ന് തന്നെയാണ്. ഭഗവാൻ തന്നെയാണ് ഒക്കെ സൃഷ്ടിക്കപ്പെടുന്നത്. പരീക്ഷണശാലയിൽ ഹൈഡ്രജനെയും ഓക്സിജനെയും സംയോജിപ്പിച്ച് രാസപ്രവർത്തന മുഖേന ജലം നിർമ്മിക്കാൻ ഒരു രസതന്ത്രത്തിന് കഴിയും. ഇപ്പൊ പരീക്ഷണശാലയിൽ ഹൈഡ്രജനും ഓക്സിജനും ഒക്കെ ഉപയോഗിച്ച് ജലം ഉണ്ടാക്കാനായിട്ട് അറിയാല്ലേ, നമ്മൾ പഠിച്ചിട്ടുള്ളതാ പണ്ട്. ആർക്ക് കഴിയും? ഒരു ശാസ്ത്രജ്ഞന് കഴിയും. എന്നാൽ വാസ്തവത്തിൽ ആ ജീവാത്മാവ് പരീക്ഷണശാലയിൽ പരമദിവ്യോത്തമ പുരുഷന്റെ നിർദ്ദേശം അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്ന് മാത്രമല്ല, അയാൾ രാസപ്രവർത്തനം ഉപയോഗിക്കുന്ന രാസദ്രവ്യങ്ങൾ നൽകിയതും ഭഗവാനാണ്. അപ്പോ ശരിക്കും അയാൾ പ്രവർത്തിക്കുന്നത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്? ഭഗവാന്റെ നിർദ്ദേശത്തിനനുസരിച്ചാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. പരീക്ഷണശാലയിൽ പരമദിവ്യോത്തമ പുരുഷന്റെ നിർദ്ദേശം അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്ന് മാത്രമല്ല, അയാൾ രാസപ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന രാസദ്രവ്യങ്ങൾ നൽകിയതും ആര് തന്നെയാണ്? എല്ലാം ഭഗവാൻ തന്നെയാണ്. സർവ്വതിനെയും കുറിച്ച് പ്രത്യക്ഷമായും പരോക്ഷമായും അദ്ദേഹത്തിന് ജ്ഞാനമുണ്ടെന്ന് മാത്രമല്ല, സർവ സൂക്ഷ്മ വിശദാംശങ്ങളെ കുറിച്ചും പൂർണ്ണാഭിജ്ഞനും സർവ സ്വതന്ത്രനുമാണ് ഭഗവാൻ. ഇപ്പോ നമ്മളെ ശ്ലോകത്തിൽ കണ്ടില്ലേ, ഭഗവാൻ ആരാണ്? ഭഗവാൻ പൂർണ്ണാഭിജ്ഞനാണ്, സർവ സ്വതന്ത്രനാണ് ഭഗവാൻ, സ്വരാട്ടാണ്, പൂർണ്ണാഭിജ്ഞനാണ് ഭഗവാൻ. അപ്പൊ എല്ലാത്തിനെ കുറിച്ചും ഭഗവാന് പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ജ്ഞാനുണ്ട്. പ്രത്യക്ഷമായിട്ടും ഭഗവാൻ തന്നെയാണ് എല്ലാത്തിന്റെയും എന്താണ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതും. പരോക്ഷമായിട്ടും ആര് തന്നെയാണ് നിയന്ത്രിക്കുന്നത്? ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് എല്ലാ ഭഗവാനെ സംബന്ധിച്ചെന്ന് പറഞ്ഞത് പൂർണ്ണ അഭിജ്ഞനാണ് ഭഗവാൻ. എല്ലാത്തിനെ കുറിച്ചും പൂർണ്ണജ്ഞാനം ഭഗവാനുണ്ട്. അതുപോലെ തന്നെ ഭഗവാൻ എങ്ങനെയാണ്? സർവ സ്വതന്ത്രനുമാണ് ഭഗവാൻ. ഭഗവാനെ സ്വർണ്ണ ഖനിയോട് ഉപമിച്ചാൽ വിശ്വസൃഷ്ടിയെ സ്വർണത്തിൽ നിന്ന് നിർമ്മിച്ച വിവിധ വ്യത്യസ്തങ്ങളായ മോതിരം, വള, മാല എന്നിവയോട് താരതമ്യപ്പെടുത്താം. സ്വർണ്ണ മോതിരവും സ്വർണ്ണഹാരവും ഒക്കെ ഗുണപരമായി സ്വർണ്ണ ഖനിയിലെ സ്വർണവുമായി ഭിന്നമില്ലെങ്കിലും പരിമാണത്തിൽ ഭിന്നമാണ്. ആകയാൽ നിരപേക്ഷ സത്യം ഒരേ സമയം ഏകവും വിഭിന്നവുമാകുന്നു. നിരപേക്ഷ സത്യത്തിന് പൂർണ്ണമായി സമമായി യാതൊന്നുമില്ല. അതേസമയം നിരപേക്ഷ സത്യത്തിൽ നിന്നും സ്വതന്ത്രമായി യാതൊന്നും തന്നെയില്ല. ഇപ്പൊ ഭഗവാൻ ഇവിടെ എന്ന് പറഞ്ഞത്, ഭഗവാനെ സ്വർണ്ണ ഖനിയോട് ഉപമിച്ചാൽ, ഭഗവാനെ നമ്മൾ സ്വർണ്ണ ഖനിയോട് ഉപമിക്കുകയാണെങ്കിൽ ആ സ്വർണത്തിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ആ എന്താ പറയാ, മോതിരം, വള, മാല, ഈ പറഞ്ഞ നമ്മള് അതിൽ നിന്നുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങള്, ഇത് രണ്ടും തമ്മിൽ എന്നതിന് ഗുണത്തില് രണ്ടും തുല്യമായിരിക്കും, അല്ലെ? ഗുണത്തിൽ എന്താണ്? രണ്ടും സ്വർണം തന്നെയാണ്. പക്ഷെ അളവില് രണ്ടും വ്യത്യാസമായിരിക്കും. മറ്റേത് സ്വർണ്ണ ഖനിയാണ്, അതിൽ നിന്ന് ഒരു ചെറിയ അംശം എടുത്തിട്ട് നമ്മൾ അതുകൊണ്ട് ഒരു മോതിരം ഉണ്ടാക്കുന്ന, ഒരു വള ഉണ്ടാക്കുന്ന, ഒരു മാല ഉണ്ടാക്കുന്ന. അപ്പൊ അതേപോലെയാണ് എന്ത്? ഭഗവാനും നമ്മളും തമ്മിൽ. കാരണം ഗുണത്തില് തുല്യമായിരിക്കും, പക്ഷെ അളവിൽ എങ്ങനെയാണ്? വ്യത്യാസമായിരിക്കും. നമുക്ക് വേറൊരു ഉദാഹരണം നമ്മൾ പറയാറുണ്ട്. എന്താണ്? സമുദ്രത്തിൽ നിന്ന് എടുക്കുന്ന ജലം, അല്ലെ? ഒരു തുള്ളി സമുദ്ര ജലവും ആ സമുദ്രത്തിലെ ജലവും തമ്മിൽ രണ്ടിനും ഏത് ടേസ്റ്റ് ആയിരിക്കും? ഉപ്പായിരിക്കും അതിന്റെ രസം, അല്ലെ? ആ രണ്ടിന്റെയും അളവ് വ്യത്യാസം ഉണ്ടാവും, പക്ഷെ ഗുണത്തിൽ എങ്ങനെയായിരിക്കും? രണ്ടും ഒരേപോലെയായിരിക്കും. ആകയാൽ നിരപേക്ഷ സത്യം ഒരേ സമയം ഏകവും വിഭിന്നവുമാകുന്നു. നിരപേക്ഷ സത്യത്തിന് പൂർണ്ണമായി സമമായി യാതൊന്നും ഇല്ല. ഇവിടെയാണ് നമ്മൾ എന്താ പറയുക, അചിന്ത്യ ഭേദതത്വം. എല്ലാം ഒരേ സമയം ഒരേപോലെയാണ്, എന്നാൽ വിഭിന്നവുമാണ് എന്ന് ചൈതന്യ മഹാപ്രഭുവിന്റെ അചിന്ത്യ ഭേദ അഭേദതത്വം. നമ്മുടെ ചിന്തകൾക്കപ്പുറത്താണ് ഭഗവാനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അചിന്ത്യമാണെന്ന് പറയുന്നത് കൊണ്ടാണ് അവിടെ. പ്രപഞ്ച സ്രഷ്ടാവായ ബ്രഹ്മാവ് മുതൽ നിസാര ഉറുമ്പ് വരെയുള്ള സർവ്വപത്താത്മാക്കളും സൃഷ്ടികർമ്മം നിർവഹിക്കുന്നുവെങ്കിലും അവരാരും തന്നെ പരമപുരുഷനായ ഭഗവാനിൽ നിന്ന് സ്വതന്ത്രരല്ല. താനല്ലാതെ മറ്റൊരു സ്രഷ്ടാവുമില്ലെന്ന് ഭൗതികവാദി അബദ്ധമായി ചിന്തിക്കുന്നു. ഇതിനെയാണ് മായ എന്ന് പറയുന്നത്. അല്പജ്ഞാനിയാകയാൽ തന്റെ അപൂർണ ഇന്ദ്രിയങ്ങളുടെ വ്യാപ്തിക്ക് അതീതമായി വീക്ഷിക്കുവാൻ
ഭൗതികവാദിക്ക് കഴിയുന്നില്ല. ആകയാൽ പരമപ്രജ്ഞയുടെ സഹായമില്ലാതെ ജഡവസ്തുക്കൾ സ്വയം രൂപം കൊള്ളുന്നുവെന്ന് ഭൗതികവാദി തെറ്റായി ചിന്തിക്കുന്നു. ഈ ശ്ലോകത്തിൽ വ്യാസദേവൻ ഈ ചിന്താഗതിയെ ഇപ്രകാരം ഖണ്ഡിക്കുന്നു. സർവ്വതിന്റെയും പ്രഭവ കേന്ദ്രം നിരപേക്ഷ സത്യമാകയാൽ യാതൊന്നും നിരപേക്ഷ സത്യത്തിന്റെ ശരീരത്തിൽ നിന്ന് സ്വതന്ത്രമല്ല. ശരീരത്തിന് എന്തു തന്നെ സംഭവിച്ചാലും ശരീരി തൽക്ഷണം അതറിയുന്നു. അതുപോലെ മുഴുവൻ സൃഷ്ടിയും നിരപേക്ഷ സത്യത്തിന്റെ ശരീരമാകിയാൽ സൃഷ്ടിക്കുള്ളിൽ സംഭവിക്കുന്നതൊക്കെയും പ്രത്യക്ഷമായും പരോക്ഷമായും അദ്ദേഹം അറിയുന്നു. അപ്പൊ പ്രപഞ്ച സൃഷ്ടാവായിട്ടുള്ള ബ്രഹ്മാവ് മുതല് നിസാര ഉറുമ്പ് വരെയുള്ള സർവ്വ പ്രതാത്മാക്കളുടെയും സൃഷ്ടികർമ്മം നിർവഹിക്കുന്നെങ്കിലും അവരാരും തന്നെ ഭഗവാനിൽ നിന്ന് സ്വതന്ത്രരല്ല. അപ്പൊ എല്ലാവരും സൃഷ്ടികർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ ആരും എന്താണ് ഭഗവാനിൽ നിന്ന് സ്വതന്ത്രരല്ല. താനല്ലാതെ മറ്റൊരു സ്രഷ്ടാവും ഇല്ലെന്ന് മായാവാദി അബദ്ധമായി ചിന്തിക്കുന്നു. ഇതിനെയാണ് എന്ത് പറയണത്? നമ്മള് ഭൗതികവാദി അബദ്ധമായി ചിന്തിക്കുന്നു. അതിനെയാണ് മായ എന്ന് പറയുന്നത്. കാരണം ഒരു ഭൗതികവാദി വിചാരിക്കുന്നത് എന്താണ്? താനാണ് എല്ലാം ചെയ്യുന്നത്. താനാണ് ഇപ്പോ ഒരു എന്താ പറയാ, ഒരു ശാസ്ത്രജ്ഞൻ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും ഒരു സംഭവം കണ്ടുപിടിക്കുകയാണെങ്കിൽ അദ്ദേഹം വിചാരിക്കുന്നതാണ് എന്റെ കഴിവ് ഉപയോഗിച്ചാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. പക്ഷെ അവിടെയും ആരുടെ കാരുണ്യമുണ്ട്? ഭഗവാനാണ് അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അല്ലെ. കാരണം ആരും പൂർണ്ണ സ്വതന്ത്രരല്ല. അവരുടെ ആ ബുദ്ധി കൊടുക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഉപയോഗിക്കുന്ന വസ്തുക്കൾ എവിടെ നിന്നാണ് കിട്ടുന്നത്? ഭൗതിക പ്രപഞ്ചത്തിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പൊ ഇതെല്ലാം ആരുടെ സൃഷ്ടിയാണ്? ഭഗവാന്റെ സൃഷ്ടി. അത് നമ്മൾ എടുത്ത് നമ്മൾ അതിനെന്ത് ചെയ്യണം? നമ്മൾ അതിനെ മോഡിഫൈ ചെയ്യണം, അല്ലെങ്കിൽ മോൾഡ് ചെയ്തെടുക്കുകയാണ് നമ്മൾ വേറെ രീതിയിൽ. പക്ഷെ എന്നിട്ട് നമ്മൾ എന്താ ചിന്തിക്കുന്നത്? നമ്മളാണ് ഇതൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു ഭൗതികവാദി അബദ്ധമായി ചിന്തിക്കുന്നു, താനാണ് എല്ലാം ചെയ്തതെന്ന്. അപ്പൊ ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മായ എന്ന് പറയുന്നത്. അല്പജ്ഞാനിയാകയാൽ തന്റെ അപൂർണ ഇന്ദ്രിയങ്ങളുടെ വ്യാപ്തിക്ക് അതീതമായി വീക്ഷിക്കുവാൻ ഭൗതികവാദിക്ക് കഴിയുന്നില്ല. പക്ഷെ ഭൗതികവാദിക്ക് നമ്മുടെ ജ്ഞാനം അല്പജ്ഞാനമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? അപൂർണമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ. നമുക്ക് എന്ത് സാധിക്കുന്നില്ല? നമുക്ക് അതിന്റെ അപ്പുറത്തേക്ക് വീക്ഷിക്കാനായിട്ട് നമുക്കത് സാധിക്കുന്നില്ല. ഒരു ഭൗതികവാദിക്ക് കഴിയുന്നില്ല. ആകയാൽ പരമപ്രജ്ഞയുടെ സഹായമില്ലാതെ ജഡവസ്തുക്കൾ സ്വയം രൂപം കൊള്ളുന്നുവെന്ന് ഭൗതികവാദി തെറ്റായി ചിന്തിക്കുന്നു. നമുക്കറിയില്ലേ, ഒരു ശരീരം നമ്മളിപ്പോ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഒരു എന്താ പറയാ പ്രജ്ഞ അല്ലെങ്കിൽ ഒരു അവബോധം കിട്ടിയാൽ മാത്രമേ എന്ത് സംഭവിക്കുന്നുള്ളൂ? അത് പ്രവർത്തിക്കുന്നുള്ളൂ, അതിനൊരു ജീവൻ ഉണ്ടാകുന്നുള്ളൂ. ആ ജീവൻ എന്ന് പറയുന്നത് നമുക്കറിയാലോ, അതിന്റെ ഉള്ളിലേക്ക് ഒരു ആത്മാവ് പ്രവേശിക്കണം. അത് ആരുടെ കാരുണ്യം കൊണ്ടാണ് നടക്കുന്നത്? ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് സംഭവിക്കുന്നത്. അപ്പൊ അതില്ലാണ്ടായി കഴിഞ്ഞാൽ എന്ത് മാറി? ആ ഒരു ചേതന നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതില്ല. ആ ജഡവസ്തു അപ്പോഴും അവിടെ തന്നെ ഉണ്ട്, പക്ഷെ അതിന് ചേതനയില്ല. ഇത് ആരാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഭഗവാനാണ്. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് ഇതെല്ലാം നടക്കുന്നത്. ഭൗതികവാദി ഈ ശ്ലോകത്തിൽ വ്യാസദേവൻ ഈ ചിന്താഗതിയെ പ്രകാരം ഖണ്ഡിക്കുന്നു. സർവ്വതിന്റെയും പ്രഭവ കേന്ദ്രം നിരപേക്ഷ സത്യമാകയാൽ യാതൊന്നും നിരപേക്ഷ സത്യത്തിന്റെ ശരീരത്തിൽ നിന്നും സ്വതന്ത്രമല്ല. അപ്പോ ഈ പ്രസ്താവന, അപ്പോ ഭൗതികവാദി എന്താ പറയുന്നത്? എന്ത് ചിന്തിക്കുന്നത്? എല്ലാത്തിന്റെ സൃഷ്ടി താനാണെന്ന് ചിന്തിക്കുന്നു. പക്ഷെ ഈ ശ്ലോകത്തില് വ്യാസദേവൻ ഈ ചിന്താഗതിയെ ഇപ്രകാരം ഖണ്ഡിക്കുകയാണ് ചെയ്യുന്നത്. സർവ്വതിന്റെയും പ്രഭവ കേന്ദ്രം നിരപേക്ഷ സത്യമാകയാൽ യാതൊന്നും നിരപേക്ഷ സത്യത്തിന്റെ ശരീരത്തിൽ നിന്നും സ്വതന്ത്രമല്ല. അപ്പോ നിരപേക്ഷ സത്യമായിട്ടുള്ള ഭഗവാനിൽ നിന്ന് യാതൊന്നും സ്വതന്ത്രമല്ല എന്ന് ഇവിടെ വ്യാസദേവൻ ഈ ചിന്താഗതിയെ ഖണ്ഡിക്കുകയാണ് ചെയ്യുന്നത് ഈ ശ്ലോകത്തിലൂടെ. ശരീരത്തിന് എന്തു തന്നെ സംഭവിച്ചാലും ശരീരി തൽക്ഷണം അതറിയുന്നു. അതുപോലെ മുഴുവൻ സൃഷ്ടിയും നിരപേക്ഷ സത്യത്തിന്റെ ശരീരമാകിയാൽ സൃഷ്ടിക്കുള്ളിൽ സംഭവിക്കുന്നതൊക്കെയും പ്രത്യക്ഷമായും പരോക്ഷമായും അദ്ദേഹം അറിയുന്നു. അപ്പോ നമ്മുടെ ശരീരത്തിന് ഇപ്പൊ നമ്മളിപ്പോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളുടെ ഈ ശരീരത്തിന് എവിടെ എന്ത് സംഭവിച്ചാലും നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് ഭഗവാനും. കാരണം ഈ സൃഷ്ടി മുഴുവനും ആരാണ്? ഭഗവാന്റെ ശരീരത്തിന്റെ ഉള്ളിലാണ് ഇരിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മുടെ ശരീരത്തിൽ മുറിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ കാണാൻ സാധിക്കുക? കുറെ ഞരമ്പ് കാണാൻ പറ്റും, കുറെ ബ്ലഡ് കാണാൻ പറ്റും, ഇതൊക്കെ കാണാൻ പറ്റും. ഭഗവാന്റെ ശരീരത്തിൽ എങ്ങനെയാണ്? ഈ പ്രപഞ്ചമാണ് നമ്മൾ കാണുന്നത് അല്ലെ. ഭഗവാന്റെ ശരീരം മുഴുവനും നമ്മൾ വിശ്വരൂപം വിരാട് രൂപം കാണുമ്പോ എങ്ങനെയാണ്? ഭഗവാന്റെ ശരീരത്തിന്റെ ഉള്ളില്, ശരീരം എന്ന് പറയുന്നത് എന്താണ്? ഈ പറഞ്ഞ ഈ ലോകം മുഴുവനും പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നതാണ് അല്ലെ ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ ശരീരമാകിയാൽ അവിടെ സംഭവിക്കുന്നതൊക്കെ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ആർക്കറിയാൻ സാധിക്കും? ഭഗവാൻ അറിയാനായിട്ട്
സാധിക്കും. സർവ്വതിന്റെയും ആത്യന്തിക സ്രോതസ് നിരപേക്ഷ സത്യം അഥവാ ബ്രഹ്മമാണെന്ന് ശ്രുതി മന്ത്രത്തിലും പ്രസ്താവിച്ചിരിക്കുന്നു. സർവ്വതും ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. സർവ്വതും ഭഗവാനാൽ സംരക്ഷിക്കപ്പെടുന്നു. അതിനുശേഷം എല്ലാതും എവിടേക്ക് തന്നെയാണ് പോകുന്നത്? എല്ലാതും ഉത്ഭവിക്കുന്നത് ഭഗവാനിൽ നിന്നാണ്. എല്ലാത്തിനെയും സംരക്ഷിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അത് കഴിഞ്ഞ് ലാസ്റ്റ് അന്തിമത്തിൽ സർവ്വതും വിലയം പ്രാപിക്കുന്നതും ആരിൽ തന്നെയാണ്? ഭഗവാനിൽ തന്നെയാണ്. ഇത് പ്രകൃതി നിയമമാണ്. അപ്പൊ എല്ലാതും ഭഗവാനിൽ നിന്ന് വരുന്നു, ഭഗവാനിൽ തന്നെ നിലനിൽക്കുന്നു. ലാസ്റ്റ് എവിടേക്ക് പോകുന്നു? ഭഗവാനിലേക്ക് തന്നെ പോകുന്നു. സ്മൃതി മന്ത്രത്തിൽ ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നു. ബ്രഹ്മാവിന്റെ വർഷാരംഭത്തിൽ സർവ്വതും ഉത്ഭവിക്കുന്ന സ്രോതസ്സും സർവ്വതും ആത്യന്തികമായി സന്നിവേശിക്കുന്ന സംഭരണിയും നിരപേക്ഷ സത്യം അഥവാ ബ്രഹ്മമാകുന്നു. അപ്പൊ നമുക്കറിയാം ബ്രഹ്മാവിന്റെ ഒരു വർഷം, വർഷത്തിൽ അല്ലെ, ബ്രഹ്മാവിന്റെ ഒരു ഒരു വർഷം കഴിയുമ്പോൾ നമുക്കറിയാം പ്രളയം സംഭവിക്കുന്നുണ്ട്. ആ സമയത്ത് എന്താ സംഭവിക്കുന്നത്? എല്ലാതും ഇല്ലാതാകാണ് ചെയ്യുന്നത് അല്ലെ. എല്ലാതും ഇല്ലാതായി വീണ്ടും അത് വരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇതൊക്കെ സംഭവിക്കുന്നത് ഭഗവാനിലേക്ക് തന്നെയാണ് ഇതെല്ലാം പോകുന്നത്. നമ്മളത് പഠിച്ചിട്ടുള്ളതാണ് അല്ലെ. ബ്രഹ്മാവിന്റെ ഒരു വയസ്സിൽ, ഒരു വർഷത്തില് നമ്മുടെ ഈ പ്രപഞ്ചം ഇല്ലാതാകാണ്. എല്ലാതും എന്താണ്? ഭഗവാന്റെ ഒരു ശ്വാസം. ഭഗവാൻ ഒരു ശ്വാസം എടുക്കുമ്പോ ആ പ്രപഞ്ചം മുഴുവൻ എങ്ങനെ ഭഗവാന്റെ ഉള്ളിലേക്ക് പോകും. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ ശ്വാസം വിടുമ്പോ വീണ്ടും പ്രപഞ്ചം വരണം. അതാണ് ബ്രഹ്മാവിന്റെ ഒരു ആയുസ് പറയുന്നത്. ഉത്ഭവിക്കുന്ന സർവ്വതും ആത്യന്തികമായി സന്നിവേശിക്കുന്ന സംഭരണിയും നിരപേക്ഷ സത്യം അഥവാ ബ്രഹ്മമാകുന്നു. ഗ്രഹസമൂഹങ്ങളുടെ ആത്യന്തിക കേന്ദ്രം സൂര്യനാണെന്ന് ഭൗതിക ശാസ്ത്രജ്ഞന്മാർ അന്തരമായി കരുതുന്നു. എന്നാൽ സൂര്യന്റെ ഉത്ഭവം എവിടെ നിന്നാണെന്ന് വിശദമാക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഈ ഗ്രന്ഥത്തിൽ അഥവാ ആത്യന്തിക സ്രോതസ്സിനെ വിശദമാക്കിയിരിക്കുന്നു. വേദസാഹിത്യം അനുസരിച്ച് ഇവിടെ സൂര്യനോട് ഉപമിക്കാവുന്ന ബ്രഹ്മാവ് ആത്യന്തിക സ്രഷ്ടാവല്ല. പരമദിവ്യോത്തമ പുരുഷൻ ബ്രഹ്മദേവന് വേദവിജ്ഞാനം പ്രദാനം ചെയ്തെന്ന് ഈ ശ്ലോകത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നു. ഇവിടെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? സൂര്യന്റെ ഉത്ഭവം എവിടെ നിന്നാണ് വിശദമാക്കാനായിട്ട് ആർക്കും കഴിയുന്നില്ല. ഈ ഗ്രന്ഥത്തിലെ അഥവാ ആത്യന്തിക സ്രോതസ്സിനെ വിശദമാക്കിയിരിക്കുന്നു. വേദസാഹിത്യം അനുസരിച്ച് ഇവിടെ സൂര്യനോട് ഉപമിക്കാവുന്ന ബ്രഹ്മാവ് ആത്യന്തിക സ്രോതസ്സല്ല. കാരണം നമ്മളോട് ഈ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ആദ്യ ജീവാത്മാവായ ബ്രഹ്മാവിന് ആദി കവിയായ ബ്രഹ്മാവിന് വേദജ്ഞാനം നൽകിയത് ആരാണെന്ന് പറഞ്ഞാണ്? ഭഗവാനാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ ശ്ലോകത്തില്. ആദി കവിയോ അല്ല, അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്? ശ്ലോകത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? തേനേ ബ്രഹ്മഹൃദായ ആദി കവയെ ആദി ജീവാത്മാവായിട്ടുള്ള ആദി കവിയായ ബ്രഹ്മാവിനെ വേദജ്ഞാനം പകർന്നു കൊടുത്തത് ആരാണെന്ന് പറയാണ്? ഭഗവാനാണെന്ന് പറയുന്നു. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഭഗവാൻ മുന്നേ ഭഗവാൻ ഉണ്ട് അല്ലെ. വേദസാഹിത്യം അനുസരിച്ച് ഇവിടെ സൂര്യനോട് ഉപമിക്കാവുന്ന ബ്രഹ്മാവ് ആത്യന്തിക സ്രഷ്ടാവല്ല. പരമദിവ്യോത്തമ പുരുഷൻ ബ്രഹ്മാവിനെ വേദവിജ്ഞാനം പ്രദാനം ചെയ്തെന്ന് ഈ ശ്ലോകത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പോ ബ്രഹ്മദേവൻ പ്രഥമ ജീവാത്മാവാകിയാലും ആ സമയത്ത് മറ്റൊരു ജീവാത്മാവ് നിലവിലില്ലാത്തതിനാലും ബ്രഹ്മദേവൻ മറ്റൊരാളാൽ പ്രചോദിതനാകുന്നത് സാധ്യമല്ലെന്ന വാദം ഉയർന്നേക്കാം. എന്നാൽ രണ്ടും സൃഷ്ടികർത്താവായ ബ്രഹ്മദേവനെ സൃഷ്ടി നിർവഹണത്തിനായി പരമദിവ്യോത്തമ പുരുഷനെ പ്രചോദനാക്കിയതെന്ന് ഈ ഗ്രന്ഥത്തിൽ സുവ്യക്തമായി പ്രസ്താവിച്ചിരിക്കുന്നു. ആ സമയത്ത് ഭഗവാനാണ് പറയുന്നത്. ഭഗവാൻ ബ്രഹ്മാവിനെ സൃഷ്ടി നിർവഹണത്തിനായിട്ട് പ്രചോദിതനാക്കിയെന്നാണ് ഈ ഗ്രന്ഥത്തില് സുവ്യക്തമായിട്ട് പ്രസ്താവിച്ചിരിക്കുന്നത്. ആകയാൽ സമസ്ത സൃഷ്ടിയുടെയും പിന്നിൽ വർത്തിക്കുന്ന പരമപ്രജ്ഞ നിരപേക്ഷനും പരമദിവ്യോത്തമ പുരുഷനുമായ ശ്രീകൃഷ്ണ ഭഗവാനാകുന്നു. സകല ദ്രവ്യങ്ങളും ഉൾക്കൊള്ളുന്ന സർഗാത്മക ശക്തി പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രമാണെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ സ്വയം പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോ എല്ലാത്തിന്റെയും ഉൾക്കൊള്ളുന്ന സകല ദ്രവ്യങ്ങളും ഉൾക്കൊള്ളുന്ന സർഗാത്മക ശക്തി, അതായത് പ്രകൃതി, അതിനെ നിയന്ത്രിക്കുന്നത് ഭഗവാൻ മാത്രമാണെന്ന് മാത്രമാണെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ സ്വയം പ്രഖ്യാപിച്ചിരിക്കുന്നു. നമുക്കറിയാലേ ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണങ്ങള് ആരാണ് നിയന്ത്രിക്കുന്നത്? ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് ഭഗവാൻ തന്നെയാണ് നിയന്ത്രിക്കുന്നത്. ഭൗതിക പ്രകൃതി ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് എല്ലാം പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ ഭഗവത്ഗീതയിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. ആകയാൽ വ്യാസദേവൻ ബ്രഹ്മദേവനെ ആരാധിക്കുന്നില്ല, മറിച്ച് ബ്രഹ്മദേവന് സൃഷ്ടികർമ്മം നിർവഹിക്കുന്നതിന് മാർഗനിർദ്ദേശം നൽകുന്ന പരമദിവ്യോത്തമ പുരുഷനെ ആരാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ആദിജീവാത്മാവെന്ന് പറയുന്ന ബ്രഹ്മാവിനെ വ്യാസദേവൻ ഇവിടെ ആരാധിക്കുന്നില്ല. ആരെയാണ്? ബ്രഹ്മാവിന്
സൃഷ്ടികർമ്മം നിർവഹിക്കാനായിട്ട് മാർഗനിർദ്ദേശം നൽകിയ പരമദിവ്യോത്തമ പുരുഷനെയാണ് ഇവിടെ വ്യാസദേവൻ ആരാധിക്കുന്നത്. ഈ ശ്ലോകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന അഭിജ്ഞ, സ്വരാട് എന്നീ പദങ്ങൾ വിശേഷ പ്രാധാന്യം അർഹിക്കുന്നവയാണ്. ഈ ഇരു പദങ്ങൾ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ മറ്റെല്ലാ ജീവസത്തകളിൽ നിന്നും വ്യതിരിക്കുന്നു. അപ്പൊ അഭിജ്ഞനാണ് ഭഗവാൻ, സ്വരാട്ടാണ് ഭഗവാൻ. ഈ പദങ്ങള് മറ്റെല്ലാ ജീവാത്മാക്കളിൽ നിന്നും എന്താണ് വ്യതിരിക്തനാക്കുന്നതാണ് ഭഗവാന്. പൂർണ്ണ അഭിജ്ഞൻ ഭഗവാൻ പൂർണ്ണ അഭിജ്ഞനാണ്, പൂർണ്ണ സ്വതന്ത്രനുമാണ്. സ്വരാട് മറ്റൊരു ജീവസത്തയിൽ. അപ്പൊ പൂർണ്ണ അഭിജ്ഞനായിട്ടുള്ള എല്ലാതും അറിയുന്നത് ആർക്കാണ്? ഭഗവാന് മാത്രമാണ്. ഏറ്റവും എല്ലാ സ്വതന്ത്രനായിട്ടുള്ളത് ആരാണ്? പൂർണ്ണ സ്വതന്ത്രൻ ഭഗവാൻ മാത്രമാണ്. സൃഷ്ടി നിർവഹണത്തിന് ബ്രഹ്മദേവന് പോലും ഭഗവാനെ ധ്യാനിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോ ബ്രഹ്മദേവന് പോലും സൃഷ്ടി നിർവഹിക്കണമെങ്കിൽ ആരെ ധ്യാനിക്കണം? ഭഗവാനെ ധ്യാനിക്കേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. എന്നിരിക്കെ ഐൻസ്റ്റീനെ പോലുള്ള മഹാത്മാരായ ശാസ്ത്രജ്ഞന്മാരെ കുറിച്ച് എന്താ അഭിപ്രായപ്പെടുവാൻ? അപ്പോ അങ്ങനെയുള്ളപ്പോ ഈ ബ്രഹ്മാവിന് പോലും സൃഷ്ടി നടത്തണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ പെർമിഷൻ വേണം, അല്ലെ? ഭഗവാനെ ധ്യാനിക്കേണ്ടതായിട്ട് വരും. അപ്പോ ഐൻസ്റ്റീനെ പോലുള്ള ശാസ്ത്രജ്ഞന്മാരെ കുറിച്ച് എന്ത് അഭിപ്രായപ്പെടുവാനാണ്? അത്രയും ബുദ്ധിശക്തിയുള്ള ശാസ്ത്രജ്ഞന്മാരുടെ മസ്തിഷ്കം നിശ്ചയമായും നിശ്ചയമായും മനുഷ്യ സൃഷ്ടിയല്ല തന്നെ. അത്തരമൊരു മസ്തിഷ്ക സൃഷ്ടി നടത്തുക ശാസ്ത്രജ്ഞരാൽ അസാധ്യമാണെന്നിരിക്കെ ഭഗവത് അധികാരത്തെ നിഷേധിക്കുന്ന മൂഢനാസ്തികരെ കുറിച്ച് എന്താണ് പറയുക? അപ്പോ നമ്മൾ പറഞ്ഞില്ലേ, ഐൻസ്റ്റീനെ പോലുള്ളവര്, അവരൊക്കെ പിന്നെ എന്താ, അവരെ കുറിച്ച് എന്താ പറയേണ്ടത് അല്ലേ നമുക്ക് ചോദിക്കുന്നത്. പിന്നെന്താണ്, അങ്ങനെയുള്ള ശാസ്ത്രജ്ഞന്മാരിൽ അസാധ്യമായെന്നിരിക്കെ ഭഗവത് അധികാരത്തെ നിഷേധിക്കുന്ന മൂഢനാസ്തികരെ കുറിച്ച് എന്താണ് പറയുക? അജ്ഞത മൂലമാണ് അവരിതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഭഗവാന്റെ അധികാരത്തെ നിഷേധിക്കുകയാണ് ആര് ചെയ്യുന്നത്? ആ നാസ്തികരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭഗവാനുമായി താതാത്മ്യം പ്രാപിക്കുമെന്ന് സ്വയം വ്യാജസ്തുതി ചെയ്യുന്ന അവ്യക്തിഗതവാദികളായ മായാവാദികൾ പോലും പൂർണ്ണ അഭിജ്ഞരും പൂർണ്ണ സ്വതന്ത്രരുമല്ല. അപ്പോ ഭഗവാനുമായി താതാത്മ്യം പ്രാപിക്കുമെന്ന് സ്വയം വ്യാജസ്തുതി ചെയ്യുന്ന അവ്യക്തിവാദികൾ പോലും ആരല്ല? പൂർണ്ണ അഭിജ്ഞരല്ല, പൂർണ്ണ സ്വതന്ത്രരല്ല. ഭഗവാനുമായി താതാത്മ്യം പ്രാപിക്കുന്നതിന് ആവശ്യമായ ജ്ഞാനാർജനത്തിനായി അത്തരം വ്യക്തികവാദികൾ കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുന്നു. എന്നാൽ അവരൊക്കെ അവസാനം ക്ഷേത്രങ്ങളും സന്യാസി മഠങ്ങളും നിർമ്മിക്കുന്നതിന് ആവശ്യമായ ധനം നൽകുന്ന ചില സമ്പന്ന ശിഷ്യന്മാരെ ആശ്രയിക്കുന്നവരായി തീരുന്നു. അപ്പോ ഇവരെന്താ ചെയ്യുന്നത്? ഇവര് പലതരത്തിലുള്ള അവ്യക്തികവാദികളായ മായാവാദികള് ഭഗവാനുമായി താരതമ്യം പ്രാപിക്കുന്നതിന് ആവശ്യമായ ജ്ഞാനം നേടാനായിട്ട് അവരെന്ത് ചെയ്യും? പലതരത്തിലുള്ള തപശ്ചര്യകളൊക്കെ അനുഷ്ഠിക്കും. പക്ഷെ അവസാനം അവരെന്താ ചെയ്യുന്നത്? ക്ഷേത്രങ്ങളും സന്യാസി മഠങ്ങളൊക്കെ നിർവഹിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സമ്പന്ന ശിഷ്യന്മാരെ ആശ്രയിക്കുന്നവരായിട്ട് തീരാണ് ചെയ്യുന്നത്. ഭഗവത് അധികാരത്തെ നിന്ദിക്കുന്നതിനും മുമ്പായി നാസ്തികരായ രാവണനും ഹിരണ്യകശിപും ഒക്കെ അതികഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചിരുന്നു. അറിയാവുന്നതാണ് അല്ലെ? രാവണനും ഹിരണ്യകശിപുവൊക്കെ അതികഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചിരുന്നു. എന്നാൽ അന്തിമത്തിൽ ക്രൂരമായ മൃത്യുസ്വരൂപനായി ഭഗവാൻ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ നിസ്സഹായരും നിരാശ്രയരുമായ അവർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. ഭഗവാന്റെ അധികാരത്തെ പുച്ഛിക്കാൻ ധൈര്യപ്പെടുന്ന ആധുനിക നാസ്തികരുടെ അവസ്ഥയും ഇതുപോലെ തന്നെയാണ്. അവണ്ണമുള്ള നാസ്തികർക്കും സമാന അന്ത്യം സംഭവിക്കും. അപ്പോ ഈ ഹിരണ്യകശിപും രാവണനൊക്കെ എന്താണ് കഠിനമായ തപശ്ചര്യകളാണ് അനുഷ്ഠിച്ചിരുന്നത്. പക്ഷെ എന്നിരുന്നാലും അവരുടെയൊക്കെ അന്ത്യം എങ്ങനെയായിരുന്നു? അവർക്കും ഭഗവാനിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ആർക്കും സാധ്യമല്ല. അപ്പൊ അങ്ങനെയായിരിക്കും നാസ്തികരുടെയൊക്കെ അവസ്ഥ. അങ്ങനെ തന്നെയായിരിക്കും. ചരിത്രം ആവർത്തിക്കപ്പെടും. എപ്പോഴൊക്കെ മനുഷ്യർ ഭഗവത് അധികാരത്തെ നിഷേധിക്കുന്നുവോ അപ്പോഴൊക്കെ പ്രകൃതിയും പ്രകൃതി നിയമങ്ങളും അവരെ രക്ഷിക്കുന്നുവെന്ന് ഭഗവത്ഗീതയിലെ യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർ എന്ന പ്രശസ്ത ശ്ലോകത്തിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ അപ്പോഴെല്ലാം ഞാൻ അവതരിക്കും. അപ്പോ ഇങ്ങനെയൊക്കെ സന്ദർഭത്തിൽ എന്താണ്? ഭഗവാൻ സ്വയം അവതരിക്കും, അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധികളെ അയക്കും ചെയ്യുന്നത് അല്ലെ? കാരണം ഓരോ യുഗം തോറും ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നതാണ്. എപ്പോഴാണോ ധർമ്മത്തിന് ഹാനി സംഭവിക്കുന്നത്, അധർമ്മം തഴച്ചു വളരുന്നത്, അപ്പോഴെല്ലാം എന്താണ്? ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കും. അപ്പൊ നമ്മള് ഭഗവാനെ നിന്ദിക്കുന്ന പ്രവർത്തികൾ ചെയ്യുന്നത് ആരായാലും അവർക്ക് എന്തുണ്ടാവില്ല? അന്തിമത്തില് അവർക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. ഭഗവാനിൽ നിന്ന് രക്ഷ നേടാനായിട്ട് ആർക്കും സാധിക്കില്ല. ഭഗവാൻ
എന്താ പറയുന്നത്, അവർക്കൊക്കെ സംഭവിക്കുന്നത് എന്തായിരിക്കും? ഇവരെ പോലെ അല്ലെ, ഇപ്പൊ ഹിരണ്യകശിപുവിന്റെ രാവണന്റെ ഒക്കെ പോലത്തെ അവസ്ഥ തന്നെയാണ് എല്ലാവർക്കും സംഭവിക്കുന്നതെന്ന് പറയാണ്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ